ഉണ്ട്. തുടങ്ങണോ അല്ല തുടങ്ങണോ? തുടങ്ങാം അല്ലേ? തുടങ്ങാം മാതാജി. ഇന്ന് കൂടുതൽ ശ്ലോകങ്ങൾ ഉള്ളതല്ലേ? എക്സ്പ്ലനേഷൻ അത്ര ഇല്ല, കുറച്ച് അതെ കുറവാണ്. അതെ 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 അതെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂन् വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ രാം ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്ന് നമ്മള് ഭഗവത്ഗീത പഠിച്ച് 18ാമത്തെ അധ്യായം എത്തുവാണ്. ശരിക്കും പറഞ്ഞാല് 17 അധ്യായത്തില് ഭഗവത്ഗീത കംപ്ലീറ്റ് ആയി. നമ്മൾ 2ാമത്തെ അധ്യായം ഗീതാ വിഷയ സംഗ്രഹം പഠിച്ചതുപോലെ ഈ അധ്യായം, അതായത് മോക്ഷസന്യാസ യോഗ എന്നാണ് ഈ അധ്യായത്തിന്റെ പേര്. അതിനെ ശിലപ്രഭുപാദർ ഇട്ടിരിക്കുന്ന പേര് സന്യാസത്തിന്റെ പരിപൂർണത എന്നാണ്. അപ്പോ ഈ അധ്യായവും ഭഗവത്ഗീതയിലുള്ള ബാക്കി എല്ലാ ചാപ്റ്റേഴ്സിനെയും ഒന്ന് കവർ ചെയ്യണം, ഒന്ന് നമുക്ക് റീക്യാപ്പ് ചെയ്തു തരാണ് ഓരോ കാര്യങ്ങളും. ഇതുവരെ ഭഗവാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് എടുത്തു പറഞ്ഞു തരാണ് ഈ അധ്യായത്തില്. അതുകൊണ്ട് തന്നെ കുറച്ച്, അതായത് ശ്ലോകങ്ങളുടെ എണ്ണം കൂടുതലുണ്ടെങ്കിലും കുറച്ച് ഡീറ്റെയിൽസ് കുറച്ച് കുറവാണ്. അപ്പോ എല്ലാവർക്കും ഭഗവത്ഗീത, അതായത് ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് സ്വാഗതം. 18ാമത്തെ അധ്യായം സന്യാസത്തിന്റെ പരിപൂർണത. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുനൻ പറഞ്ഞു, മഹാബാഹുവായ കൃഷ്ണ, കേശിയെ ഹനിച്ചവനും ഇന്ദ്രിയങ്ങളുടെ നാഥനുമായ ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. അപ്പോ അർജുനൻ ഇവിടെ ഭഗവാനെ എങ്ങനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്? മഹാബാഹു അല്ലെ? മഹാബാഹു എന്ന് പറഞ്ഞാൽ എന്താണ്? ശക്തിമാനാണ് അല്ലെ മഹാബാഹുവായ കൃഷ്ണ. പിന്നെയോ ഋഷികേശ എന്ന് ഇവിടെ വിളിക്കുന്നുണ്ട് അല്ലെ? മൂന്ന് രീതിയിൽ വിളിക്കുന്നുണ്ട് ഭഗവാന്. ഋഷികേശ, മഹാബാഹു, കേശി നിഷൂദന. അപ്പൊ ഋഷികേശൻ ആരാണ്? നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളാണ്. അതാണ് ഋഷികേശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭഗവാൻ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ആളാണ് ആര്? ഭഗവാൻ. പിന്നെയോ കേശി നിഷൂദന. കേശി നിഷൂദന പറഞ്ഞാൽ എന്താണ്? കേശി എന്ന അസുരനെ വധിച്ചവൻ. ഇവിടെ നമുക്ക് പിക്ചറിൽ കാണാം അല്ലെ? ഈ കേശി എന്നുള്ള അസുരനെ വധിച്ചതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഈ വ്യാമോഹം, അതുപോലെയുള്ള സംശയങ്ങളൊക്കെ എന്താണ്? കേശിയെ പോലെ ആസുരികമായിട്ടുള്ള കാര്യമാണത്. ഇല്ലായ്മ ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ? അപ്പൊ അർജുൻ ഇവിടെ എന്താ ചോദിക്കുന്നത് ഭഗവാനോട്? ഭഗവാനെ, ത്യാഗത്തിന്റെയും സന്യാസത്തിന്റെയും ഉദ്ദേശം എന്തെന്നറിയുവാൻ ആഗ്രഹമുണ്ട്. എന്താണ് ത്യാഗം, എന്താണ് സന്യാസം? ഇതാണ് അർജുനൻ ചോദിക്കുന്നത്. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം
സന്യാസം കവയോ വിദുഃ സർവകർമ്മ ഫലത്യാഗം പ്രാഹുത്യാഗം വിചക്ഷണാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഭൗതിക വാഞ്ചകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് വിദ്വാൻമാർ പറയുന്നു. സർവകർമ്മങ്ങളുടെയും ഫലങ്ങളെ ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ രണ്ടും ഭഗവാനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞു. എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത്. അതായത് നമുക്ക് എന്തെങ്കിലും നേടണം, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും ഒന്ന് നേടണം എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കുന്നതാണ് സന്യാസം എന്ന് പറയുന്നത്. സർവകർമ്മ ഫലങ്ങളുടെയും ത്യാഗം ഉപേക്ഷിക്കുന്നതിനെയാണ് ബുദ്ധിമാന്മാർ ത്യാഗം എന്ന് വിളിക്കുന്നത്. അപ്പോ നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വേണം. ഇപ്പോ നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾക്ക് കുട്ടികൾ ഉണ്ടാവുന്ന, നമ്മൾ ആഗ്രഹിക്കുന്നു നമുക്കൊരു കുട്ടി വേണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നമ്മൾ കുട്ടികളെ, നാളെ അവർ നമ്മളെ സംരക്ഷിക്കും, അല്ലെങ്കിൽ നമുക്ക് അവരെ കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാകും എന്ന് വിചാരിച്ച് നമ്മൾ അവരെ വളർത്തി കഴിഞ്ഞാൽ എന്താണ്? അത് ഫലേച്ഛയോട് കൂടിയാണ്, അല്ലെ? അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലാതെ ഭഗവാൻ നമുക്ക് 2 കുട്ടികളെ അല്ലെങ്കിൽ ഒരു കുട്ടിയെ തന്നു. ആ കുട്ടിയെ ഭഗവാന്റെ ജീവാത്മാവാണ്, അല്ലെ? മമൈവാംശോ ജീവലോകെ. അപ്പൊ ആ രീതിയിൽ വളർത്തി അവരെ അവരുടേതായ രീതിയിൽ വിടുന്നത് എന്താണ്? നമ്മുടെ കൺട്രോളിൽ വെക്കാതെ അവരുടെ രീതിക്ക് വിടുന്നതിനെയാണ് എന്ത് പറയുന്നത്? ത്യാഗം എന്ന് പറയുന്നത്. സന്യാസം എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ കർമ്മങ്ങളെയും, ഫലേച്ഛാ കർമ്മങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നത്. അപ്പോ അവർക്ക് എന്തില്ല? ഭൗതികമായ കർമ്മങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. അതിന് സന്യാസം എന്ന് പറയുന്നു. വിദ്വാൻമാർ പറയുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അതായത് വിദ്വാൻമാർ എന്ന് പറഞ്ഞാൽ ആരാണ്? പണ്ഡിതരായിട്ടുള്ളവർ, അല്ലെ? വിദ്വാൻമാർ, വിദ്യ അഭ്യസിച്ചിട്ടുള്ളവര് വിദ്വാൻമാർ, അതായത് പണ്ഡിതന്മാര്. ഭഗവത് ജ്ഞാനം അറിയുന്ന ആളുകളെയാണ് വിദ്വാൻമാർ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ബുദ്ധിമാന്മാർ, അല്ലെ? ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളവരാണ് ബുദ്ധിമാന്മാർ. അങ്ങനെയുള്ളവർ പറയുന്നു കർമ്മഫലങ്ങളെ ഉപേക്ഷിക്കുന്നത് ത്യാഗമാണ് എന്ന്. ഇനി ശ്ലോകം അധികം കൊടുത്തിട്ടില്ല, വിവർത്തനം മാത്രമേ ഉള്ളൂ. എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാകയാൽ ത്യജിക്കണമെന്ന് ബുദ്ധിമാന്മാരായ ചിലർ പറയുന്നുണ്ട്. യജ്ഞം, തപസ്, ദാനം എന്നിവ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് മറ്റു ചില ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? എല്ലാ കാമ്യകർമ്മങ്ങളും ദോഷകരങ്ങളാണ്, അല്ലെ? എല്ലാം ദോഷകരങ്ങളാണെന്നാണ് പറയുന്നത്. ചിലത് ദോഷങ്ങളും ചിലത് നല്ലതെന്ന് ഭഗവാൻ എവിടെയും പറയുന്നില്ല. എല്ലാ കാമ്യകർമ്മങ്ങളും, നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കർമ്മങ്ങളും എന്താണ്? ദോഷകരങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് ത്യജിക്കണം എന്ന് ബുദ്ധിമാന്മാർ പറയുന്നു. പിന്നെ എന്തൊക്കെയാണ് ഉപേക്ഷിക്കാൻ പാടില്ലാത്തത്? യജ്ഞം, തപസ്, ദാനം, ഇത് ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലെന്ന് ഋഷികൾ അഭിപ്രായപ്പെടുന്നു. അതായത് ഋഷികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ്? ഭഗവാനെ മെഡിറ്റേറ്റ് ചെയ്യുന്ന ആള്, അല്ലെ? ഭഗവാനെ ധ്യാനിക്കുന്നവരാണ് ഋഷികളായിട്ടുള്ളവര്. അപ്പൊ അവര് പറയാണ് യജ്ഞം, തപസ്, ദാനം, ഈ 3 കാര്യങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. എല്ലാ കാമ്യകർമ്മങ്ങളും ഉപേക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ് എന്ന് പറഞ്ഞിരുന്നു. ഹേ ഭാരതശ്രേഷ്ഠ, ത്യാഗത്തെ കുറിച്ച് എന്റെ വിധി നിർണയം കേൾക്കൂ. പുരുഷ വ്യാഘ്രമേ, ത്യാഗം 3 വിധം എന്നാണ് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അപ്പോ എന്താണ് ഋഷിമാർ അഭിപ്രായപ്പെടുന്നത് എന്നുള്ളത് ഭഗവാൻ പറഞ്ഞു, അല്ലെ? ഇനി ഭഗവാന്റെ അഭിപ്രായം, ഭഗവാന്റെ വിധി നിർണയം കേൾക്കൂ എന്നാണ് പറയുന്നത്. പുരുഷ വ്യാഘ്രമേ, അതായത് പുരുഷന്മാരിൽ ഉത്തമൻ തന്നെയാണ് ആര്? അർജുനൻ. അങ്ങനെയുള്ള അർജുനന് ത്യാഗം 3 വിധമാണ് എന്ന് ധർമ്മശാസ്ത്രങ്ങളിൽ പ്രസ്താവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ത്യാഗം 3 തരത്തിലുള്ളതുണ്ട്. യജ്ഞം, ദാനം, തപസ് എന്നീ കർമ്മങ്ങൾ ഉപേക്ഷിക്കേണ്ടവയല്ല, അവ അനുഷ്ഠിക്കപ്പെടണം. മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നവയാണ് അവ 3. അപ്പോ ഈ 3 കാര്യങ്ങൾ, അതായത് യജ്ഞം, ദാനം, തപസ്, ഈ 3 കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതിന്റെ ആവശ്യമില്ല. അത് മഹാത്മാക്കളെ പോലും വിശദീകരിക്കും എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഈ യജ്ഞം, ദാനം, തപസ്, ഈ 3 കാര്യങ്ങളിൽ യജ്ഞവും ദാനവും ആർക്കുള്ളതാണ്? നമ്മൾ നേരത്തെ പഠിച്ചു, അല്ലെ? യജ്ഞം ചെയ്യാൻ എന്ത് വേണം? സമ്പത്ത് വേണം, അല്ലെ? ഒരുപാട് പൈസയും ഒരുപാട് സാമഗ്രികളും വേണം. അതുപോലെ തന്നെ ദാനം ചെയ്യാനും എന്ത് വേണം? നമ്മുടെ കയ്യിൽ സമ്പത്ത് വേണം. ഇത് രണ്ടും ചെയ്യുന്നത് ആരാണ്? ഗൃഹസ്ഥാശ്രമികളായിട്ടുള്ളവരാണ് ചെയ്യേണ്ടത്. തപസ് ചെയ്യുന്നത് ആരാണ്? ബ്രഹ്മചാരി സന്യാസിമാര്, അല്ലെ? അപ്പൊ ഈ 3 കർമ്മങ്ങളും ഉപേക്ഷിക്കാൻ പാടില്ല, അവ അനുഷ്ഠിക്കപ്പെടണം. അത് മഹാത്മാക്കളെ പോലും വിശുദ്ധീകരിക്കുന്നു. ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ കർമ്മങ്ങൾ. പാർത്ത കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. അപ്പൊ എങ്ങനെയാണ് ഈ യജ്ഞം, ദാനം, തപസ്സൊക്കെ നിർവഹിക്കേണ്ടത്? അതൊരിക്കലും ആസക്തിയോ ഫലോദ്ദേശമോ കൂടാതെ അനുഷ്ഠിക്കണം. അതായത് ആസക്തി പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? എന്തിനോടെങ്കിലും ഉള്ളൊരു താല്പര്യം, അല്ലെ? പിന്നെയോ ഫലോദ്ദേശം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് ബെനിഫിറ്റ് വേണം
എന്ന് വിചാരിക്കാതെ അനുഷ്ഠിക്കപ്പെടേണ്ടവയാണ് ഈ യജ്ഞം, ദാനം, തപസ്. പാർത്ഥ, കർത്തവ്യ നിർവഹണം എന്ന നിലയിലാണ് അവ നിറവേറ്റേണ്ടത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇപ്പോ അതൊരു ഡ്യൂട്ടിയാണ്, എന്നെ ഭഗവാൻ ഏൽപ്പിച്ച ഒരു ജോലിയാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ വേണം ഈ പറഞ്ഞ യജ്ഞദാന തപസ്സുകൾ അനുഷ്ഠിക്കാനായിട്ട്. ഇതാണ് ഭഗവാന്റെ അന്തിമമായ അഭിപ്രായം, ലാസ്റ്റ് ഒപ്പീനിയൻ അല്ലെ. അപ്പോ ഈ യജ്ഞദാനം തപസ്സൊക്കെ ഡ്യൂട്ടി ആയിട്ട് ചെയ്യണം. നിയത കർമ്മങ്ങളെ ഒരിക്കലും ഉപേക്ഷിച്ചുകൂടാ. വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ ആ ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? നിയത കർമ്മങ്ങൾ, ഓക്യുപേഷണൽ ഡ്യൂട്ടി, അത് ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ അഥവാ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണ്? വ്യാമോഹം മാത്രമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ള ത്യാഗം തമോ ഗുണത്തിലുള്ളതാണ്. നമുക്ക് ഇവിടെ മനസ്സിലാക്കാവുന്നതാണ്. അർജുനൻ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, ക്ഷത്രിയനാണ് അർജുനൻ അല്ലെ, ക്ഷത്രിയ കുലത്തിലാണ് അർജുനൻ ജനിച്ചിരിക്കുന്നത്. യുദ്ധം ചെയ്യാനായിട്ട് അവിടെ വന്ന് നിൽക്കുന്നിടത്തു നിന്നാണ് അർജുനൻ എന്ത് പറയുന്നത്? ഓപ്പോസിറ്റിലുള്ളവരൊക്കെ എന്റെ ഗുരുക്കന്മാരാണ്, പിതാമഹന്മാര്, സഹോദരങ്ങള് അല്ലെ, ബന്ധുക്കളാണ്. ഇവരെയൊക്കെ വധിച്ചിട്ട് എനിക്ക് സ്വർഗം വേണ്ട, എനിക്ക് രാജ്യം വേണ്ട, 14 ലോകങ്ങളും കിട്ടിയാലും എനിക്ക് വേണ്ട, ഞാൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നിടത്താണ് ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ചു തുടങ്ങുന്നത്. അപ്പോ ഇവിടെ 18ാമത്തെ അധ്യായത്തിലെത്തി ഭഗവാൻ എന്താ പറയുന്നത്? ഒരിക്കലും നിയത കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ എന്താണത്? തമോ ഗുണത്തിലുള്ളതായിട്ട് വരും. അതായത് വ്യാമോഹം കൊണ്ട് അങ്ങനെ ചെയ്താൽ. അപ്പൊ അർജുനൻ എന്ത് ചെയ്യാൻ പാടില്ല? നമ്മുടെ ഇൻഡിക്കേഷൻ വന്നു കഴിഞ്ഞു. ഒരിക്കലും യുദ്ധം ചെയ്യാതിരുന്നു കൂടാ. കാരണം എന്തുകൊണ്ടാണ്? അർജുനന്റെ ഡ്യൂട്ടിയാണ് അല്ലെ, ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണത്, ഒരു ചെയ്യേണ്ട ആ ഒരു യുദ്ധം ചെയ്യാന്നുള്ളത്. അപ്പോ അഥവാ അങ്ങനെ ചെയ്യാതിരുന്നാൽ, അതായത് എനിക്കിതൊന്നും ആവശ്യമില്ല എന്ന് കരുതി ചെയ്യാതിരുന്നാൽ അത് എങ്ങനെയുള്ള ത്യാഗമാണ് വരിക? തമോ ഗുണത്തിൽ ഉള്ള ത്യാഗമായിട്ടേ വരുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഭഗവാന്റെ ഭക്തനെ, അല്ലെങ്കിൽ ഭഗവാന്റെ സുഹൃത്തും ഭക്തനും ആയിട്ടുള്ള അർജുനനെ ഇത്തരത്തിലൊരു തമോ ഗുണത്തിലുള്ള ഒരു കാര്യം ചെയ്യാൻ പ്രേരിപ്പിക്കില്ല അല്ലെ. നിയത കർമ്മങ്ങൾ ക്ലേശകരമെന്ന് വെച്ചോ ബുദ്ധിമുട്ടായി കണക്കാക്കിയോ ചെയ്യാതെ വിടുന്നത് രാജസമായ ത്യാഗമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പോ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ക്ലേശകരം, അതായത് ക്ലേശവും ബുദ്ധിമുട്ടും ഒന്ന് തന്നെയാണ് അല്ലെ. അത് ബുദ്ധിമുട്ടാണെന്ന് കരുതി ചെയ്യാതിരിക്കുന്നത് രാജസമായിട്ടുള്ള ത്യാഗമാണെന്നാണ് ഭഗവാൻ പറയുന്നത്. നമുക്ക് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, അല്ലെങ്കിൽ ഈ നിയതകർമ്മം ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്ന് കരുതി ഉപേക്ഷിച്ചാൽ അത് രാജസമാണ്. അത്തരം പ്രവൃത്തി ഒരിക്കലും ത്യാഗത്തിന്റെ ഉന്നതിയിലേക്ക് നയിക്കുന്നില്ല. അപ്പൊ രാജസമായിട്ടുള്ള ആ ഒരു ത്യാഗം എന്തിലേക്ക് നയിക്കില്ല? നമ്മുടെ ഉന്നതിയിലേക്ക് അല്ലെ, ആധ്യാത്മികമായ പുരോഗതിയിലേക്ക് നമ്മളെ നയിക്കില്ല. ഹേ അർജുന, ഭൗതിക സംഘരഹിതനായും, സംഗ്രഹിതനല്ല സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും തന്റെ കർത്തവ്യമാണെന്ന് മാത്രം കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. ഇവിടെ ഭൗതിക സംഘരഹിതൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള സംഘം ഒഴിവാക്കിയ ആള് അല്ലെ, ഭൗതികമായിട്ടുള്ള മാലിന്യം ഇല്ലാത്ത ആള്. ഭൗതിക സംഘരഹിതനായും ഫലം ഉദ്ദേശിക്കാതെയും, അതായത് ഒന്നും റിസൾട്ട് ഓറിയന്റഡ് അല്ലാതെയും തന്റെ കർത്തവ്യം എന്ന് കരുതിക്കൊണ്ട് വിധിക്കപ്പെട്ട കർമ്മം ചെയ്യുന്നവന്റെ ത്യാഗം സാത്വികമാണ്. വിധിക്കപ്പെട്ട കർമ്മം കർത്തവ്യം, ഡ്യൂട്ടി ആയിട്ട് ചെയ്യണം. നേരത്തെ പറഞ്ഞത് എന്താണ്? എന്താണ് ഡ്യൂട്ടി എന്ന നിലയിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? അതും കർത്തവ്യം തന്നെയാണ് അല്ലെ. അവ നിറവേറ്റുന്നത്. ഇതാണ് എന്റെ അന്തിമമായ അഭിപ്രായം. ഇവിടെയും അത് തന്നെയാണ് ഭഗവാൻ പറയുന്നത്. 9ാമത്തെ ശ്ലോകത്തിലും സംഘരഹിതനായി, അതായത് ഭൗതിക സംഘരഹിതനായി ഫലം ഉദ്ദേശിക്കാതെ ഡ്യൂട്ടി ആയിക്കൊണ്ട് നമ്മുടെ കർമ്മം ചെയ്യുമ്പോഴാണ് അത് സാത്വികമായ ത്യാഗമാകുന്നത്. താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ പറ്റി അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന കൃഷ്ണാവബോധനിഷ്ഠനായ മനുഷ്യൻ എപ്പോഴും മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖ അനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ താനും കൃഷ്ണനുമായുള്ള ബന്ധത്തെ അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ആൾ ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ് അല്ലെ. അങ്ങനെ കൃഷ്ണാവബോധനിഷ്ഠനായിട്ടുള്ള മനുഷ്യൻ മുക്താവസ്ഥയിലാണ്. തന്മൂലം അയാൾക്ക് മരണശേഷം സ്വകർമ്മ ഫലങ്ങളായ സുഖദുഃഖാനുഭവങ്ങൾക്ക് ഇടവരുന്നില്ല. അപ്പോ അദ്ദേഹം എന്ത് പ്രവൃത്തി ചെയ്യുന്നു എന്നുള്ളതല്ല, അദ്ദേഹം എങ്ങനെയാണ് അത് ചെയ്യുന്നത്? ഭഗവാനുമായി ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഏതൊരു കർമ്മവും ചെയ്യുന്നത്. അങ്ങനെയുള്ള ആൾക്ക് മരണശേഷം സുഖദുഃഖങ്ങൾ, അതായത് സ്വകർമ്മ ഫലങ്ങളായിട്ടുള്ള സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതിന്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ നമുക്ക് ശിലപ്രഭുപാദരനെ കാണാം. ശിലപ്രഭുപാദരം ചെയ്തത് അത് തന്നെയാണ് അല്ലെ. അതായത് എല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ട് ഭഗവാനെ അറിഞ്ഞുകൊണ്ട് കൃഷ്ണാബോധനിഷ്ഠനായിട്ടാണ് ആരുണ്ടായിട്ടുള്ളത്? ശിലപ്രഭുപാദർ ഉണ്ടായിട്ടുള്ളത്.
അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം എന്ന് പറയുന്നു. അനാസക്തമായും രാഗദ്വേഷരഹിതമായും. എന്താണ് രാഗദ്വേഷം? ഒന്ന് രാഗം, മറ്റൊന്ന് ദ്വേഷം അല്ലെ. രാഗം എന്താണ്? ഇഷ്ടം അല്ലെ. ദ്വേഷം ഇഷ്ടക്കേടും. അപ്പൊ ഇഷ്ടവും ഇഷ്ടക്കേടും അല്ലെങ്കിൽ സുഖവും ദുഃഖവും എന്ന് പറയാം അല്ലെ. രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും, അതായത് എന്തെങ്കിലും എനിക്ക് തിരിച്ചു കിട്ടണം എന്ന് ആഗ്രഹിക്കാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമാണ്. അപ്പോ നമുക്ക് അതിനോട് ആ കർമ്മത്തോട് ആസക്തി ഇല്ല, അതിനോട് രാഗദ്വേഷമില്ല, ഫലാസക്തി ഇല്ല, നിയന്ത്രിതമായ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം എന്താണ്? സാത്വികമാണ്. അപ്പൊ ഇവിടെയൊക്കെ എന്താണ് ഭഗവാൻ ഉറപ്പിച്ചുറപ്പിച്ച് പറയണല്ലേ. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഭഗവത്ഗീതയിൽ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ ഇവിടെ ഒന്നുകൂടെ ഭഗവാൻ എടുത്ത് പറഞ്ഞു തരാണ് നമുക്ക് ഓരോ കാര്യങ്ങളും. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ വിദ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് രാജസ കർമ്മം. അതായത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വിദ്യാഹംഭാവം കൊണ്ട് അല്ലെ, ഞാൻ ഒരു വലിയ സംഭവമാണ് എന്നുള്ള, അതായത് ഞാൻ ചെയ്യുന്നു എന്നുള്ള ഒരു ഭാവത്തില്, ഞാൻ ഈ ശരീരമാണ്, വലിയ കുടുംബത്തിൽ പറഞ്ഞതാണ് എന്നൊക്കെയുള്ള ഒരു മിഥ്യാധാരണയിലൂടെ വളരെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം, അതാണ് രാജസമായിട്ടുള്ള കർമ്മം. തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ ക്ലേശങ്ങളെയോ അവഗണിച്ചും ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മം അത്രേ താമസം. അപ്പൊ ഏത് കർമ്മമാണ് താമസം? പിന്നീടുണ്ടാകുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാകുന്ന നാശത്തെയോ, മറ്റുള്ളവർക്ക് ഞാൻ ഈ ചെയ്യുന്ന കർമ്മം കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവോ എന്നൊന്നും ചെയ്യുന്നില്ല, ചിന്തിക്കുന്നില്ല, അതിനെയൊക്കെ ഇഗ്നോർ ചെയ്യുന്നു, അവഗണിക്കുന്നു. ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായും, അതായത് വേദവിധിപ്രകാരമല്ലാത്ത കർമ്മങ്ങൾ, അതിൽ ചെയ്തുകൂടാ എന്ന് പറയുന്ന കർമ്മങ്ങൾ ചെയ്യും അല്ലെ. അങ്ങനെ ചെയ്യുന്നത്, വ്യാമോഹം മൂലം ചെയ്യുന്ന കർമ്മത്തെ താമസമായിട്ടുള്ള കർമ്മം എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്? ഭയപ്പെടേണ്ടതും ഭയപ്പെടേണ്ടാത്തതും എന്ത്? ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത് എന്നെല്ലാം അറിയുന്നതാണ് സാത്വികമായ ബുദ്ധി. ഇവിടെ ഭഗവാൻ ബുദ്ധിയെ കുറിച്ച് പറഞ്ഞുതരാണ് അല്ലെ. എന്താണ് സാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറഞ്ഞുതരാണ്. എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്തുകൂടാത്തത്, എന്തിനെയാണ് ഭയപ്പെടേണ്ടത്, എന്തിനെയാണ് ഭയപ്പെടേണ്ടാത്തത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്തൊക്കെയാണ്, ഇതൊക്കെ അറിയുന്ന ആളിന്റെ ബുദ്ധിയെ എന്ത് പറയുന്നു? സാത്വികമായ ബുദ്ധി എന്ന് പറയുന്നു. പാർത്ഥ, ധർമ്മം എന്ത് അധർമ്മം എന്ത്, ചെയ്യേണ്ടത് എന്ത് ചെയ്യരുതാത്തത് എന്ത് എന്ന് വേർതിരിച്ചാൽ അറിയാനാവാത്ത ബുദ്ധിയാണ് രാജസം. അപ്പോ രാജസികമായിട്ടുള്ള ആളുകൾക്ക് ഇതൊന്നും വേർതിരിച്ചറിയാൻ സാധിക്കില്ല. പക്ഷെ എന്താണ് അവർ ചെയ്യുന്നത്? അവരുടെ ആ ഒരു ഭൗതികമായ ആഗ്രഹങ്ങൾ കാരണമായിരിക്കും അല്ലെ. രാജസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം, നമുക്ക് ഇനിയും നേടണം എന്നുള്ള ആഗ്രഹമാണ് രാജസമായിട്ടുള്ളത്. അപ്പോ ആ വ്യക്തിയുടെ ഭൗതികമായ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് അല്ലെങ്കിൽ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടി, ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളായിരിക്കും എന്ത്? രാജസികമായിട്ടുള്ള കർമ്മങ്ങൾ. അപ്പൊ അവര് എന്താണ് ചെയ്തുകൂടാത്തത്, എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് നിശ്ചയം ഉണ്ടാവില്ല. പക്ഷെ ചിലപ്പോ ചെയ്യുന്നത് കറക്റ്റ് ആവാം, ചിലപ്പോ ഇൻകറക്റ്റ് ആവാം. അവരുടെ ലക്ഷ്യം എന്താണ്? അവരുടെ സുഖമാണ്, അതായത് ഇന്ദ്രിയ സുഖം മാത്രമാണ്. ഇനി എന്താണ് താമസം? ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസമാകുന്നു. അപ്പോ ഇവിടെ എന്താ വ്യത്യാസം? ഇവർക്ക് ധർമ്മത്തെ അധർമ്മമായിട്ട് കാണുന്നു ആര്? താമസികമായിട്ടുള്ളവര്. രാജസികമായിട്ടുള്ളവർ അങ്ങനെയല്ല, അവർക്ക് അറിയില്ല എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം. അതുകൊണ്ട് തന്നെ അവരെന്താ ചെയ്യുന്നത്? അവരുടെ ഇന്ദ്രിയത്തിന് വേണ്ടിയിട്ടാണ്, ഇന്ദ്രിയത്തിന്റെ സന്തോഷത്തിന് വേണ്ടി അവരുദ്ദേശിക്കുന്ന ഒരു കർമ്മം ചെയ്യും. പക്ഷെ എല്ലാ കർമ്മവും താമസിക്കായിരിക്കണം എന്നില്ല. അതായത് എല്ലാ കർമ്മവും തെറ്റായ വഴിക്ക്, തെറ്റും ശരിയും അവർക്ക് അറിയില്ല. ചിലപ്പോ ശരിയാവാം, ചിലപ്പോ തെറ്റാവാം. പക്ഷെ താമസികമായിട്ടുള്ളവർ എന്താണ് ചെയ്യുന്നത്? അധർമ്മത്തെ ധർമ്മമായി കരുതി അതാണ് ചെയ്യുക അല്ലെ. അങ്ങനെയാണെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മള് തെറ്റ് മാത്രമാണ് ചെയ്യുക അല്ലെ. അവർക്ക് അറിയില്ല എന്ന് മാത്രമല്ല, അറിയില്ല എന്നുള്ളതും അവർക്ക് അറിയില്ല. എനിക്കിത് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഈ കർമ്മം ചെയ്യുന്നില്ല. അവര് വിചാരിക്കുന്നത് എന്താണ്? അവർക്ക് എല്ലാം അറിയാം. അതുകൊണ്ടാണ് അവര് അധർമ്മത്തെ ധർമ്മമായി കരുതുന്നത്. ധർമ്മത്തെ അധർമ്മമായി കരുതി അത് ആചരിക്കുകയില്ല. ഇതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ശ്രീമദ് ഭാഗവതത്തിൽ ഒരു വേനൻ രാജാവുണ്ട്. വേനൻ രാജാവ് വളരെ അധാർമിക മാർഗത്തിലൂടെ സഞ്ചരിച്ച ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തോട് ഋഷിമാര് ഇങ്ങനെ ഉപദേശിക്കാൻ പോയി, നീ ചെയ്യുന്നത് തെറ്റാണ്, പിന്നെ ഭഗവാന്റെ ആരാധനയും യജ്ഞങ്ങളും ഒക്കെ സ്റ്റോപ്പ് ചെയ്തു ആര്? വേനൻ രാജാവ്. അത് സ്റ്റോപ്പ് ചെയ്തത് വളരെ തെറ്റാണ്. അതുകൊണ്ട് എല്ലാവരും അധാർമികമായിട്ട് പോവാണ്. അതുകൊണ്ട് ഭഗവാനെ വേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്യുക തന്നെ വേണമെന്ന് പറഞ്ഞപ്പോ വേനൻ രാജാവ് പറയാണ്,
ഭഗവാനെ ആരാധിക്കുന്നത് തെറ്റാണ്, അത് നിങ്ങളാണ് തെറ്റ് ചെയ്യണത്, ഞാനല്ല തെറ്റ് ചെയ്യുന്നത്. ശരിക്കും എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, എന്നെയാണ് തൃപ്തിപ്പെടുത്തേണ്ടത്, ഞാനാണ് നിങ്ങളുടെ രാജാവ്. ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതാണ് താമസം എന്ന് പറയുന്നത്. അതായത് എനിക്ക് ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, അതായത് എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയില്ല എന്ന് മാത്രമല്ല, തെറ്റായ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്യുന്നു. നമുക്ക് ഹിരണ്യകശിപു എന്താണ് പ്രഹ്ലാദനോട് പറയുന്നത്? നാരായണാന്ന് ജപിക്കണ്ട, ഹിരണ്യകശിപ്പായ നമഹാന്ന് ജപിക്കുക. അപ്പൊ ഇതൊക്കെ എന്താണ് പറയാ? താമസം. അതായത് അജ്ഞാനം ഉണ്ടെന്ന് മാത്രമല്ല, ആ അജ്ഞാനം അല്ലെങ്കിൽ ആ തെറ്റായ കാര്യമാണ് യഥാർത്ഥത്തിലുള്ള ധർമ്മം എന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് താമസമായിട്ടുള്ള ബുദ്ധി. അങ്ങനെയുള്ള, അതായത് തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധിയാണ് താമസമായിട്ടുള്ള ബുദ്ധി എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ബ്രഹ്മഭൂത പ്രസന്നാത്മാ ന ശോചതി ന കാംക്ഷതി സമസർവേഷു ഭൂതേഷു മദ്ഭക്തിം ലഭതേ പരാം. ഈ ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവൻ ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല, സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പോ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേർന്നവർ. ആരാണ് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നത്? ഭഗവാന്റെ ഭക്തിയും സേവനം ചെയ്യുന്ന ഭഗവാന്റെ ഭക്തന്മാരാണ് ആധ്യാത്മിക അവസ്ഥയിൽ എത്തിച്ചേരുന്നത്, അല്ലെ? ബ്രഹ്മ സാക്ഷാത്കാരം സിദ്ധിച്ച് പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ളവര് പരമാനന്ദം അനുഭവിക്കുന്നു. അയാൾക്ക് ദുഃഖമില്ല, ആഗ്രഹങ്ങളില്ല. ആ സാക്ഷാത്കാരം സിദ്ധിച്ച ഭഗവത് ഭക്തന് ദുഃഖവും ഇല്ല, ആഗ്രഹവും ഇല്ല. പിന്നെയോ സർവഭൂതങ്ങളിലും സമഭാവനയാണ് അയാൾക്കുള്ളത്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആൾക്കാരാണ്, അല്ലെ? അതായത് എന്റെ ശത്രു, എന്റെ മിത്രം എന്ന വ്യത്യാസം ഇല്ല. അതുപോലെ ഒരു മൃഗമാണ് അല്ലെങ്കിൽ ഒരു ബ്രാഹ്മണനാണ്, അല്ലെ? അങ്ങനെയുള്ള വ്യത്യാസമില്ല. അതുപോലെ എന്താണ്, കല്ലും മണ്ണും പൊന്നും ഒക്കെ ഒരുപോലെ കാണുന്നവർ, അങ്ങനെയാണ് സമഭാവനയുള്ളവരെന്ന് പറയുന്നത്. അപ്പോ ഈ നിലയിൽ അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ അത്തരത്തിലുള്ള ആ ബ്രഹ്മഭൂത അവസ്ഥയിൽ എത്തിയിട്ടുള്ള ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഭക്തന്മാര് ഭഗവാനെ എന്താണ് ചെയ്യുന്നത്? അയാൾ വിശുദ്ധ ഭക്തിയോടെ എന്റെ സേവനത്തിൽ മുഴുകുന്നു, സദാ ഭഗവാന്റെ സേവനത്തിൽ മുഴുകുന്നു, അതും വിശുദ്ധ ഭക്തിയോടുകൂടി എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. ഭക്ത്യാ മാമപി ജാനാതി യാവാന്യശ്ചാസ്മി തത്വതഃ തതോ മാം ജ്ഞാത്വാ തതോ മാം തത്വദോചാത്വാ വിശദീ തദനന്തരം. ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഞാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പോ ഇവിടെ എന്താ പറഞ്ഞു തരുന്നത്? ഭക്തിയുടെ സേവനം കൊണ്ട് മാത്രമേ ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന സത്യം അറിയാൻ കഴിയൂ. അപ്പോ ഭഗവാന് സേവനങ്ങൾ ചെയ്യുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ, ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന്. അതുകൊണ്ടാണ് എല്ലാവർക്കും ഭഗവാനാണ് പരമ ദിവ്യോത്തമ പുരുഷൻ എന്ന് അറിയാത്തത്, അല്ലെ? നമുക്കറിയാം ഇന്നിപ്പോ സമൂഹത്തിൽ ആർക്കും അറിയില്ല ഭഗവാൻ കൃഷ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പല ദൈവന്മാരിൽ ഒരു ദേവൻ എന്ന് മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. ഇത് എന്തുകൊണ്ടാണ് അവർക്ക് അറിയാത്തത്? അവർ ആ ഭക്തിയുത സേവനം ഭഗവാന് വേണ്ടി സമർപ്പിക്കാത്തത് കൊണ്ടാണ്. ആ ഭക്തി കൊണ്ട് തന്നെ എന്നെ കുറിച്ച് പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ദൈവ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പോ ആ അകമഴിഞ്ഞ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി കൊണ്ട് തന്നെ പൂർണ്ണബോധം നേടുമ്പോൾ അയാൾക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക്, നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു, അല്ലെ? ഏതാണ് ഭഗവാന്റെ ധാമം? ഗോലോക ചാട്ടിൽ നമ്മൾ കണ്ടു, അല്ലെ? വൈകുണ്ഠധാമവും ഗോലോക വൃന്ദാവനും ഒക്കെ. അപ്പൊ ഭഗവാൻ രാധാറാണിയോട് കൂടി ദ്വിഭുജ രൂപത്തിലിരിക്കുന്ന ധാമം ഗോലോക വൃന്ദാവനമാണ്. അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഇത്രയും പരിപൂർണ ബോധ്യത്തോടു കൂടി ഭഗവാൻ സേവനങ്ങൾ അർപ്പിച്ച് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് പോകണം. ഇവിടെ നമുക്ക് ഗജേന്ദ്രന്റെ ഒരു ചെറിയ സ്റ്റോറി പറയാം. ഗജേന്ദ്രൻ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല തോന്നുന്നു ഗജേന്ദ്രന്റെ സ്റ്റോറി. ഗജേന്ദ്രൻ ഇന്ദ്രദ്യുമ്ന രാജാവായിരുന്നു പൂർവ്വജന്മത്തില്. അപ്പൊ ഇന്ദ്രദ്യുമ്ന രാജാവ് ഭഗവാന്റെ ഭക്തനായിരുന്നു. ഭഗവാന്റെ ഭക്തിയാണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കി രാജാവായിരുന്നിട്ട് കൂടി അദ്ദേഹം അതെല്ലാം ഉപേക്ഷിച്ച് സന്യാസം സ്വീകരിച്ച് കാട്ടിൽ പോയി തപസ് ചെയ്യുക. അതായത് തപസ്സല്ല, ഭക്തിയുടെ സേവനത്തോടു കൂടിയുള്ള ഭഗവാനെ ആരാധിക്കുന്ന രീതിയാണ് അദ്ദേഹം കൈക്കൊണ്ടത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ അഗസ്ത്യ മുനി വരികയാണ്. അഗസ്ത്യ മുനി വന്നപ്പോ അദ്ദേഹം ധ്യാനാവസ്ഥയിലാണ്. അപ്പൊ അദ്ദേഹം അറിഞ്ഞില്ല അഗസ്ത്യ മുനി വന്നത്. അപ്പൊ അഗസ്ത്യ മുനിക്ക് തോന്നി ഇയാൾ എന്നെ തീരെ ബഹുമാനിക്കുന്നില്ല, എന്നെ വന്നത് കണ്ടിട്ടും
എന്നെ ഒട്ടും ബഹുമാനിക്കുന്നില്ല എന്ന് തോന്നി അദ്ദേഹം ആ ആ വ്യക്തിയെ ശപിച്ചു, നീ ഒരു മത്തഗജമായി മാറട്ടെ. അതായത് ഒരു മന്ദബുദ്ധിയായിട്ടുള്ള ഒരു ആന. ആനയുടെ ഒരു പ്രത്യേകത എന്താണ്? അതിങ്ങനെ അനങ്ങി അനങ്ങിയാണ് കാര്യങ്ങൾ ചെയ്യുക അല്ലെ, വളരെ സ്ലോ ആയിട്ട് ആണ് കാര്യങ്ങൾ ചെയ്യുക. എന്തുകൊണ്ടാണ് അങ്ങനെ ശപിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹം എഴുന്നേറ്റ് വന്ന് റെസ്പെക്ട് ചെയ്തില്ല അഗസ്ത്യ മുനിനെ, അതുകൊണ്ടാണ് അങ്ങനെ ശപിച്ചത്. അപ്പൊ ആ ശാപം അങ്ങനെ തന്നെ വന്ന് ഗജേന്ദ്രനായിട്ട് മാറുകയാണ് ആര്? ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് മാറുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വന്ന ആ ആന ഒരു ദിവസം ഇങ്ങനെ തടാകത്തിന്റെ അരികിലൂടെ തന്റെ പിടയാനയും കുട്ടികളും ഒക്കെ ആയി മുതുമുത്തശ്ശനായിട്ടുള്ള ആന ഇങ്ങനെ നടക്കുമ്പോഴ് ഒരു തടാകത്തിൽ ഇറങ്ങി കുളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ ആ വെള്ളത്തിൽ ഒരു മുതല ഉണ്ടായിരുന്നു. മുതലയുടെ പ്രത്യേകത എന്താണ്? ആനയാണ് കരയിൽ ഏറ്റവും ശക്തിയുള്ള ജീവി അല്ലെ, പക്ഷെ മുതലയാണ് വെള്ളത്തിൽ ഏറ്റവും ശക്തിയുള്ള ജീവി. അപ്പോ വെള്ളത്തില് ഈ മുതല എന്ത് ചെയ്തു? ഈ ആനയുടെ കാലിലങ്ങ് കടിച്ചു, കാലങ്ങ് പിടിച്ചു. അപ്പൊ ആന കുറെ പരിശ്രമിച്ചു, 1000 വർഷങ്ങളോളം അവരങ്ങനെ പരിശ്രമിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ആനയുടെ ശക്തി ക്ഷയിച്ചു വരാൻ തുടങ്ങി. മുതലയാണെങ്കിൽ ക്ഷയിക്കാതെ ശക്തി കൂടി വരികയാണ്. കാരണം അത് വെള്ളത്തിലാണുള്ളത് അല്ലെ. ആന കരയിലാണ് ശക്തിയുള്ളൂ, വെള്ളത്തിൽ ആന എന്താണ് തളർന്നു വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഇനി ഒരു രക്ഷയില്ല എന്ന് മനസ്സിലായപ്പോ അദ്ദേഹത്തിന് പൂർവ്വജന്മത്തിൽ ചെയ്ത ഭക്തിയുടെ സേവനത്തിന്റെ മെമ്മറീസ് വന്ന് അദ്ദേഹം ഭഗവാനെ ആരാധിക്കാൻ തുടങ്ങി, ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് താമരയിൽ ഒരു താമര എടുത്ത് പറിച്ച് തുമ്പിക്കൈ കൊണ്ട് പറിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിക്കാൻ തുടങ്ങി ആര്? ഈ ആന. അപ്പൊ എനിക്കിനി എന്തിനാണ് ഈ ഒരു ആനയുടെ ശരീരം, അതായത് ആനയുടെ ശരീരം എനിക്ക് ആവശ്യമില്ല, എനിക്ക് ഭഗവാനെയാണ് ആവശ്യം എന്ന് ബോധ്യപ്പെട്ടു കഴിഞ്ഞു ആ ഗജേന്ദ്രനായിട്ടുള്ള ആനയ്ക്ക്. അപ്പൊ തന്നെ ഭഗവാൻ ഗരുഡന്റെ പുറത്ത് കയറി വന്ന് ആദ്യം ഈ മുതലേ തന്റെ ചക്രം ഉണ്ടല്ലോ, സുദർശന ചക്രം വെച്ച് വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ മുതലയ്ക്കും മോക്ഷം കിട്ടുകയാണ്. മുതലയ്ക്ക് എന്തുകൊണ്ടാണ്? അത് ഈസി ആയിട്ട് കിട്ടുകയാണ് മുതലയ്ക്ക്. ഇന്ദ്രദ്യുമ്ന മഹാരാജാവ് ആരായിരുന്നു? ഭഗവാന്റെ ഒരു ഭക്തനായിരുന്നു, ഭക്തിയുടെ സേവനം ചെയ്തിട്ടുള്ള ആളാണ് ഇന്ദ്രദ്യുമ്ന മഹാരാജാവ്. ആ മഹാരാജാവാണ് ഗജേന്ദ്രനായിട്ട് വന്നത്. ഗജേന്ദ്രൻ സ്തുതിക്കുകയും കൂടെ ചെയ്യുമ്പോൾ എന്തായി? ഭഗവാന്റെ ഭക്തനായി അല്ലെ. ആ ഭക്തന്റെ കാലിലാണ് ആര് പിടിച്ചിരിക്കുന്നത്? മുതല അല്ലെ. ഭക്തന്റെ കാലിൽ പിടിക്കുന്ന ആൾക്ക് ഭഗവാൻ ആദ്യം മുക്തി കൊടുക്കും. അവരോടാണ് ഭഗവാൻ അധികം കാരുണ്യം കാണിക്കുക. അപ്പോ ഭഗവാന്റെ ഭക്തന്റെ കാലിലാണ് കടിച്ചിട്ടുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ മുതലയ്ക്ക് ആദ്യം മുക്തി കൊടുത്തു. അത് കഴിഞ്ഞ് ഗജേന്ദ്രനും മുക്തി കൊടുത്തു. രണ്ടുപേരും ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി. അതാണ് ഈ ഒരു സ്റ്റോറി, ഗജേന്ദ്രന്റെ സ്റ്റോറി. അപ്പൊ നമ്മൾ ഈ ഒരു ജന്മം ചെയ്തതിന്റെ ഇത് നമുക്ക് അടുത്ത ജന്മവും അതിന്റെ മെമ്മറി കിട്ടും. നമ്മളിത് കംപ്ലീറ്റ് ചെയ്യാൻ, പൂർത്തീകരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ പോലും നമുക്ക് അതിനുള്ള അവസരം ഭഗവാൻ തരും. അതുപോലെ എന്താ പറയാ, അത് മറന്നു പോവില്ല. നമ്മളത് അതാത് സമയത്ത് ഓർത്തെടുത്ത് നമുക്ക് ഭഗവാനെ ആശ്രയിക്കാനും ഭഗവാനെ സ്തുതിക്കാനും നമുക്ക് സാധിക്കും. അതൊരു ആനയുടെ ശരീരം ആയിരുന്നിട്ട് പോലും ആ ആനയ്ക്ക് അതിനുള്ള കഴിവ് ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാനും ഭക്തിയുത സേവനം ചെയ്താൽ ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോകുന്നാണ് പറയുന്നത്. സർവകർമാണ്യപി സദാ കുർവാണോ മദ്വ്യപാശ്രയഃ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതുതരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായി എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്ന് പറഞ്ഞാൽ തെറ്റായ പ്രവൃത്തികളിലാണോ? ഒരിക്കലും അല്ല അല്ലെ. ഭഗവാന്റെ ഭക്തന്മാർ എപ്പോഴും തെറ്റായ പ്രവൃത്തി ചെയ്യോ? ഒരിക്കലും ചെയ്യില്ല. അവർക്ക് അറിയാം ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യം എന്ന്. അതിനനുസരിച്ചുള്ള പ്രവൃത്തിയായിരിക്കും അവർ ചെയ്യുക അല്ലെ. അത് ഇന്ന പ്രവൃത്തി എന്ന് പറയുന്നില്ല. ചിലപ്പോ നാമസങ്കീർത്തനം, ചിലപ്പോ സ്മരണം, ചിലപ്പോ ഭഗവാന്റെ സത്കഥകൾ പാരായണം ചെയ്യുക, അങ്ങനെ ഏത് തന്നെ പ്രവൃത്തികളായിക്കോട്ടെ, അദ്ദേഹം എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ ഭഗവാന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. അപ്പൊ അനശ്വരവും ശാശ്വതവുമാണ് ഭഗവാന്റെ ധാമം അല്ലെ. ഈ ഭൗതിക ലോകം എന്താണ് നമ്മൾ പഠിച്ചു? ദുഃഖാലയം, അശാശ്വതം അല്ലെ, നശ്വരമാണ്. അപ്പൊ ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തുന്നത് ഭഗവാന്റെ പ്രവൃത്തികൾ, അതായത് ഭഗവാന്റെ സേവനങ്ങൾ, ഏത് സേവനം ആയിക്കോട്ടെ, അത് ചെറുത് വലുത് എന്നുള്ള ഒരു വ്യത്യാസം ഭഗവാൻ കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള ഭക്തന്, ഭഗവാനെ ആശ്രയിക്കുന്ന ഭക്തന് ഭഗവാന്റെ ലോകത്തിലേക്ക് ഭഗവാൻ കൊണ്ടുപോകും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി.
അതചേത്വമഹങ്കാരാന്ന ശ്രോഷ്യതി വിനങ്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ വിദ്യഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അതായത് ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ മതി അല്ലെ. ഭഗവാനാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം, ഭഗവാനെ സേവനം ചെയ്യലാണ് നമ്മുടെ ഡ്യൂട്ടി എന്നൊക്കെയുള്ള ആ ഒരു ബോധത്തിലേക്ക് നമ്മൾ എത്തിയാൽ തന്നെ മതി. പിന്നെ ബാക്കിയുള്ള കാര്യം ആര് ചെയ്തോളും? ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. അതിന് നമ്മള് പ്രത്യേകിച്ച് ഒരു എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഭഗവാനെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനമാണ് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് വന്നു കഴിഞ്ഞാല് പിന്നെയുള്ള നമ്മുടെ കാര്യങ്ങളൊക്കെ ആര് ഹാൻഡിൽ ചെയ്തോളും? ഭഗവാൻ ഹാൻഡിൽ ചെയ്യും. ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ അത് നടക്കും. അപ്പൊ അങ്ങനെ നമുക്ക് എന്താണ് ബദ്ധജീവിതത്തിന്റെ എല്ലാ ക്ലേശങ്ങളെയും അതിജീവിക്കാൻ സാധിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ ഞാൻ ഈ ശരീരമാണ്, ഈ ശരീരത്തിന്റെ ബന്ധുക്കളെ എന്റെ ബന്ധുക്കളാണ്, അവരെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊക്കെ വിചാരിച്ച് ഭഗവാന്റെ ഇംഗിതം നടത്താതിരുന്നാൽ, അതായത് ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത് അർജുനോട്? യുദ്ധം ചെയ്യൂ അർജുന എന്നാണ് അല്ലെ. അങ്ങനെ ഭഗവാന്റെ അഭിപ്രായം മാനിക്കാതെ ഇവരൊക്കെ എന്റെ ബന്ധുക്കളാണ്, അവരെയൊക്കെ സംരക്ഷിക്കേണ്ടതാണ് എന്റെ ജോലി, അല്ലാണ്ട് അവരെയൊക്കെ കൊല്ലലല്ല എന്ന് തോന്നി അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചെയ്യാതിരുന്നാൽ, അല്ലാതെ ഭഗവാൻ പറയുന്ന പ്രവൃത്തി ചെയ്യാതിരുന്നാൽ എന്താണ് സംഭവിക്കുക? എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അങ്ങനെ ചെയ്താൽ നാശമാണ് ഫലം എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോ ഭഗവാന്റെ ഇംഗിതം എന്താണ് അത് മനസ്സിലാക്കി അതാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ പ്രീതിക്ക് വേണ്ടിയിട്ടായിരിക്കണം ഒരു ഭക്തന്റെ പ്രവർത്തനം. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞിരുന്നത്? ഇവിടെ നമുക്ക് ആ ഒരു ശരിയായ സത്യം മനസ്സിലാക്കി തരാണ് അല്ലെ. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി ഭ്രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. യന്ത്രാരൂഢാനി മായയാ, അതാണ് ഭഗവാൻ ഉപയോഗിക്കുന്ന വാക്ക്. അപ്പൊ പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ട് അല്ലെ. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രം, അതെന്താണ്? നമ്മുടെ ഈ ഭൗതിക ശരീരം അല്ലെ. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് എന്താണ് ഇന്ദ്രിയങ്ങളൊക്കെ ഉള്ള ഈ ഭൗതിക ശരീരം എന്തിനാൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്? ഒരു സെക്കൻഡ്. ഈ ഭൗതിക ശരീരം എന്താണത്? ഒരു യന്ത്രമായിട്ടാണ് ഭഗവാൻ കമ്പയർ ചെയ്യുന്നത്. ഭൗതിക ശക്തിയാൽ നിർമ്മിതമായിട്ടുള്ള ഒരു യന്ത്രം, അതിനകത്ത് ആരാ ഉള്ളത്? ഭഗവാൻ ഉണ്ട് അല്ലെ. ആ ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ അതിൽ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ നമ്മുടെ ഈ ഭൗതിക ശരീരം എന്താണ്? വെറും ഒരു യന്ത്രമാണ്. ഭഗവാന്റെ ശക്തിയാണ് നമ്മളെ നയിക്കുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്പ്രസാദാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശാശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭഗവാനെ, ആ പരമപുരുഷന് ആത്മാർപ്പണം ചെയ്യൂ. ഭഗവാനെ സ്വയം സമർപ്പിക്കൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമുക്ക് ഭഗവത് പ്രാപ്തി, അതായത് ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. ഇവിടെ നമുക്ക് ഒരു പിക്ചർ കാണാം, ജഗന്നാഥ ഭഗവാന്റെ ഒരു പിക്ചർ അല്ലെ. ജഗന്നാഥ ഭഗവാന്റെ മുന്നില് ആരാണ് തൂത്ത് വൃത്തിയാക്കുന്നത്? ഇത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, ജഗന്നാഥപുരി രഥയാത്ര. ഈ രഥയാത്രയ്ക്ക് മുമ്പായിട്ട് ആ സ്ട്രീറ്റ് ഒക്കെ, ജഗന്നാഥപുരിയിൽ ഭഗവാൻ രഥം ഓടിച്ചു പോകുന്ന ആ സ്ട്രീറ്റ് ഒക്കെ വൃത്തിയാക്കുന്നത് പ്രതാപരുദ്ര മഹാരാജാവായിരുന്നു. പ്രതാപരുദ്ര മഹാരാജാവ്. ഈ പ്രതാപരുദ്ര മഹാരാജാവ് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെയുള്ള ആളായിരുന്നു. ചൈതന്യ മഹാപ്രഭു ആ സമയത്ത് ഇദ്ദേഹത്തിന് ഒരിക്കലും ചൈതന്യ മഹാപ്രഭുവിനെ കാണാനുള്ള അവസരം കൊടുക്കാറില്ല. അപ്പൊ ഇദ്ദേഹം ആവട്ടെ, പ്രതാപരുദ്ര മഹാരാജാവ് എന്ന് പറഞ്ഞാൽ ഭഗവാനെ കാണാൻ അത്രയും ആഗ്രഹമുള്ള ആളായിരുന്നു. അദ്ദേഹത്തിന്റെ
മന്ത്രിയായിട്ടുള്ള ആളിന്റെ പേര് ഞാൻ മറന്നുപോയി. ആ ആളിന് ഭഗവാൻ, അതായത് ചൈതന്യ മഹാപ്രഭു കൂടെ കൊണ്ടു നടക്കുകയും ഭക്തിയുടെ സേവനം ചെയ്യാൻ അവസരവും ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്ത് പെർമിഷനും ഒക്കെ കൊടുക്കും. പക്ഷെ ഈ രാജാവിനെ മാത്രം അദ്ദേഹം കാണാൻ സമ്മതിക്കില്ല. അപ്പൊ ചോദിക്കുമ്പോ പറയും, എനിക്ക് രാജാക്കന്മാരെ ഒന്നും കാണണ്ട, അത് അങ്ങനെയുള്ള സംഘം എനിക്ക് വേണ്ട, ഞാനൊരു സന്യാസിയാണ്, എനിക്ക് അത്തരത്തിലുള്ള ആളുകളുമായിട്ടുള്ള സംസർഗം മതി, എനിക്ക് രാജാവിനെ കാണണ്ട എന്ന് പറയാം. അങ്ങനെ അവസാനം വളരെ കഷ്ടപ്പെട്ട് എത്രയോ പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്തിട്ടൊന്നും രാജാവിനെ കാണാൻ അനുവദിക്കുന്നില്ല. എന്നിട്ട് പറഞ്ഞു, രാജാവിന്റെ മകനെ വേണമെങ്കിൽ ഞാൻ കാണാം, അല്ലാണ്ട് രാജാവിനെ എനിക്ക് കാണണ്ട പറഞ്ഞു. അവസാനം ഇദ്ദേഹം ഒരു സാധാരണ ഒരു വ്യക്തിയെ പോലെ, അതായത് ഒരു രാജാവിന്റെ പോലെ അല്ലാണ്ട് ഒരു വൈഷ്ണവന്റെ വേഷവിധാനത്തില് ഈ തെരുവ്, അതായത് ജഗന്നാഥപുരി രഥയാത്ര നടത്തുന്ന ആ റോഡൊക്കെ വൃത്തിയാക്കിയപ്പോ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ ഒരു രാജാവിന്റെ വേഷഭൂഷയിലൊന്നും ആർക്ക് കാണേണ്ട, സന്യാസിയായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവിനെ കാണണ്ടെന്നായിരുന്നു. അദ്ദേഹം അത്രയും നല്ലൊരു ഭക്തനായിരുന്നു പ്രതാപരുദ്ര മഹാരാജാവ്. അദ്ദേഹമാണ് ഇപ്പോഴും അവരുടെ കുലത്തിലുള്ളവർ, അതായത് ആ ഒരു രാജവംശത്തിലുള്ളവരാണ് ഇപ്പോഴും അവിടെ ക്ലീൻ ചെയ്യുന്നത്, റോഡൊക്കെ ക്ലീൻ ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ ഒരു രാജാവിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ പോലും സ്വന്തം കൈകൊണ്ടാണ് അദ്ദേഹം ഈ ജോലി ചെയ്തത്. ഒരു സെർവന്റിനെ വെച്ചിട്ടല്ല അദ്ദേഹം ചെയ്യാറുള്ളത്. അദ്ദേഹം തന്നെ ആ സ്ഥലമൊക്കെ വൃത്തിയാക്കി റോഡൊക്കെ വൃത്തിയാക്കി വെക്കും ഈ രഥയാത്രയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോ ഇവിടെ ഈ ഒരു ഇത് പറയുമ്പോൾ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ പരമമായ ശാന്തി നേടുന്നു പറയുമ്പോൾ ഒരു എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞുതരാണിത്. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാഗുഹ്യതരം മയാ വിമൃശ്യൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതമെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന് ഒരു ഫ്രീഡം കൊടുക്കുകയാണ് അല്ലെ. ഞാനിപ്പോ എനിക്ക് അതിരഹസ്യമായ ജ്ഞാനം, ഭഗവാൻ എന്തൊക്കെ പറഞ്ഞു കൊടുത്തു അല്ലെ. ആദ്യം കർമ്മയോഗം പറഞ്ഞു കൊടുത്തു 6 അധ്യായത്തിലൂടെ, ഭഗവത്ഗീത 6 അധ്യായത്തിലൂടെ കർമ്മയോഗം പറഞ്ഞു. പിന്നീടുള്ള 6 അധ്യായത്തിലൂടെ ഭക്തിയോഗം പറഞ്ഞു കൊടുത്തു. അവസാനത്തെ 6 അധ്യായത്തിലൂടെ ജ്ഞാനയോഗവും അർജുനന് പറഞ്ഞു കൊടുത്തു. അപ്പൊ ഇങ്ങനെ നിനക്ക് ഞാൻ രഹസ്യമായ ജ്ഞാനം വിവരിച്ചു തന്നു കഴിഞ്ഞു. ഇനി നീ ആലോചിച്ചിട്ട് നിന്റേതായ രീതിയിൽ നീ ആലോചിച്ച് നിനക്ക് എന്താണ് ശരി, നിനക്ക് എന്താണ് താല്പര്യം, ഹിതം എന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ. നിനക്ക് ഇഷ്ടമുള്ളതുപോലെ നീ പ്രവർത്തിച്ചോളൂ. നിനക്ക് അറിയാനുള്ളതൊക്കെ ഞാൻ അവിടെ ഭഗവാൻ ഒട്ടും അർജുനനെ ഫോഴ്സ് ചെയ്യുന്നില്ല അല്ലെ. നമുക്ക് ഈ ഒരു ശ്ലോകത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അല്ലെ. ഭഗവാൻ തൊട്ട് മുമ്പത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്, ഭഗവാന്റെ ഇംഗിതം, അതായത് ഭഗവാന്റെ ഹിതത്തിന് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിച്ചാല് നാശമാണ് ഫലം. ഭഗവാൻ എന്താണോ പറയുന്നത് അത് പ്രവർത്തിച്ചാല് എന്താണ് ഭഗവാന്റെ പദം ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ സാധിക്കും അല്ലെ. അത് ഭഗവാൻ തൊട്ട് മുമ്പേ പറഞ്ഞു. ഇനിയിപ്പോ ഇവിടെ എന്താ പറയുന്നത്, എനിക്ക് എല്ലാ ഉപദേശങ്ങളും ഞാൻ നിനക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി നിനക്ക് എന്താണ് ശരിയെന്ന് തോന്നുന്നു, നിനക്ക് എന്താണ് താല്പര്യം, അത് നീ ചെയ്തോളൂ എന്ന് ഭഗവാൻ ഫ്രീഡം കൊടുക്കുകയാണ് ചെയ്യുന്നത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈശ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ എന്താ പറയുന്നത്, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. ഇങ്ങനെ ചെയ്താൽ നിശ്ചയമായും ഭഗവാനെ പ്രാപിക്കാം. ഭഗവാൻ തീർത്ത് പറയുന്നു ഭഗവാന് പ്രിയപ്പെട്ടവനാണ് അർജുനൻ എന്ന് അല്ലെ. ഇതിന്റെ അർത്ഥം എന്താണ്, ഭഗവാനെ എല്ലാവരും പ്രണമിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണോ? അല്ല, ഇതും ഭക്തന്മാരോടുള്ള ഒരു കാരുണ്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനെ നമ്മൾ ഭഗവാനെ ഓർക്കുകയും ഭഗവാന്റെ ആരാധനയും ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തായിരിക്കും, ഭഗവാൻ മാത്രമായിരിക്കും ഉണ്ടാവുക അല്ലെ. അപ്പൊ നമുക്ക് ഈ ഭൗതികമായ മാലിന്യങ്ങൾ ഇല്ലാതെയാവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ മാലിന്യമാണ് അല്ലെ. ഈ അസ്ഥിരമായ ഈ ലോകത്തുള്ള, ഈ ഭൗതിക ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും എന്താണ്, മാലിന്യം മാത്രമാണ്. ആ മാലിന്യത്തെ ആണ് നമ്മൾ എപ്പോഴും ചിന്തിച്ചു. ഈ ലോകത്ത് ജീവിക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണ്, നമ്മൾ ഏതൊരു കാര്യം നമുക്ക് തന്നെ ചിന്തിച്ചു നോക്കിയാൽ അറിയാം. എന്തെങ്കിലും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനെ കുറിച്ചുള്ള ഇങ്ങനെ ഒരുപാട് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും. പക്ഷെ ഭഗവാനെ പ്രണമിക്കുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള മാലിന്യങ്ങളൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് ഇല്ലാണ്ടാവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് സ്മരിക്കാനും ആ സ്മരണയിലൂടെ ഭഗവാന്റെ അടുത്തേക്ക്, ഭഗവാന്റെ ശാശ്വതമായ ലോകത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു മാർഗമാണ് ഭഗവാൻ പറയുന്നത്. അതായത് നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
അപ്പൊ ഭൗതികമായ കാര്യങ്ങൾ ചിന്തിച്ചാൽ നമുക്ക് ഭൗതികമായി ഇനിയും ജനിക്കാനേ സാധിക്കുള്ളൂ. അല്ലാണ്ട് ഒരിക്കലും ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കില്ല. അപ്പൊ ഇനിയും നമ്മൾ ഈ ഭൗതിക ലോകത്ത് ജനിച്ച് മരിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ ഭഗവാനെ ഓർക്കണം, ഭഗവാന്റെ ഭക്തനാകണം, ഭഗവാനെ ആരാധിക്കണം. അതാണ് ഇവിടെ പറയുന്നത്. അത് ഒരിക്കലും ഭഗവാന് എന്നെ എല്ലാവരും ആരാധിക്കണം എന്നുള്ള ഒരു അഹങ്കാരം കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം കൊണ്ടല്ല ഭഗവാൻ ഇങ്ങനെ പറയുന്നത്. ഭഗവാന്റെ ഭക്തന്മാരോടുള്ള ഒരു കാരുണ്യം, അത് ഒരു ഭയങ്കരമായ ഒരു ഇഷ്ടം. ഭഗവാന്റെ എല്ലാവരും എന്താണ്? ഭഗവാന്റെ അംശമാണ്. അഹം ബീജപ്രദപിത, ഭഗവാനാണ് എല്ലാവരുടെയും അച്ഛൻ അല്ലെ. അപ്പൊ ഭഗവാൻ എല്ലാവരോടും അത്ര തന്നെ വാത്സല്യമുണ്ട്, അത്ര തന്നെ സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ എല്ലാവരും ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിൽ ജീവിക്കേണ്ടവനാണ് എന്ന് വിചാരിച്ചാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക എന്ന്. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. അപ്പോ ഭഗവാൻ എന്താ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്? സർവധർമാൻ പരിത്യജ്യ. അപ്പോ നമ്മുടെ ഒക്യുപേഷണൽ ഡ്യൂട്ടി ഉപേക്ഷിക്കണം എന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. നമ്മള് ധർമ്മമാണ് എന്ന് കരുതി നമ്മൾ പലതും നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മൾ ചെയ്യും അല്ലെ. ഇത് ഞാൻ ചെയ്യേണ്ടതാണ്. ഇപ്പോ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു നമ്മുടെ കുട്ടികളെ കാര്യങ്ങൾ അല്ലെ, നമ്മൾ നമ്മുടേതായ രീതിയിൽ ഇത് എന്റെ ധർമ്മമാണെന്ന് കരുതി ഫോഴ്സ്ഫുള്ളി പലതും ചെയ്യും. പക്ഷെ കുട്ടികൾ അതായിരിക്കില്ല ആഗ്രഹിക്കുക അല്ലെ. ഇത് എന്റെ ധർമ്മമാണെന്ന് കരുതി നമ്മൾ അവർക്ക് അടിച്ചേൽപ്പിക്കുന്നതാവില്ല അവരാഗ്രഹിക്കുക. അപ്പൊ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമ്മൾ ഒന്നും ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട കാര്യമില്ല. ഏത് കാര്യമാണോ പിന്നെ ഇതാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതുപോലെ വൈദിക വിദ്യ, നമ്മുടെ എന്താ പറയാ അന്യദേവത ആരാധന, ഇങ്ങനെ ഏതൊരു കാര്യമാവട്ടെ, ഇതാണ് നമ്മുടെ ധർമ്മം, ഇതാണ് നമ്മുടെ ധർമ്മം എന്ന് കരുതി നമ്മള് ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട കാര്യമില്ല. എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് ആരെ ശരണം പ്രാപിച്ചാൽ മാത്രം മതി? ഭഗവാനെ ശരണം പ്രാപിച്ച മാമേകം ശരണം വ്രജ, ഭഗവാനെ മാത്രം ശരണം. ഭഗവാനെ ആരാധിച്ചത് കൊണ്ട് തന്നെ എല്ലാവരെയും ആരാധിച്ചതിന് തുല്യായി അല്ലെ, എല്ലാ ദേവന്മാരെയും ആരാധിച്ചതിന് തുല്യായി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഭൗതിക ബന്ധങ്ങളിലുള്ള എല്ലാവരെയും ട്രീറ്റ് ചെയ്യാൻ, നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടാണ്? ഭഗവാനെ ആരാധിക്കുമ്പോൾ ഭഗവാന്റെ ബുദ്ധിയാണ് കിട്ടുക അല്ലെ. ഭഗവാൻ എന്താണ്? എല്ലാവരോടും വാത്സല്യവും കാരുണ്യമുള്ള ആളാണ് ഭഗവാൻ. ആരോടും വിരോധം ഇല്ല, ആരോടും ദ്വേഷം ഇല്ല. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ നിന്ന് എല്ലാ മാലിന്യങ്ങളും ഇല്ലാണ്ടാവുകയാണ് ചെയ്യുക. അപ്പോ നമുക്ക് ഒരിക്കലും ഈ ഭൗതിക ബന്ധങ്ങളോട് പോലും ഒരു ഈർഷ്യ അല്ലെങ്കിൽ വെറുപ്പ് അങ്ങനെയുള്ള ഒരു വികാരങ്ങളും നമ്മുടെ ഉള്ളിൽ ഇല്ലാതെയാക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന്റെ ചിന്ത കൊണ്ട്, ഭഗവാന്റെ സേവനം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സാധിക്കും. അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. നമുക്ക് ഒരു പാപഭയത്തിന്റെ ആവശ്യമില്ല. ഇവിടെ അർജുനൻ എന്താണ്? പാപഭയം ഉണ്ടായിരുന്നു അല്ലെ. ഞാൻ ഇവരെ വധിക്കുന്നത് പാപം വാങ്ങലാണ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അർജുനൻ. ഇപ്പോ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. ഇവിടെ അവരെ വധിക്കുക എന്നുള്ള ജോലി ഭഗവാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് അർജുനന്റെ ഒക്യുപേഷണൽ ഡ്യൂട്ടിയാണ്, നിയത കർമ്മമാണ്. എങ്കിൽ പോലും ഭഗവാൻ അർജുനൻ അത് എങ്ങനെയാണ് നിർവഹിക്കേണ്ടത്? എന്റെ ഡ്യൂട്ടിയാണ് എന്നുള്ള നിലയിലാണ് അർജുനൻ നിർവഹിക്കേണ്ടത്. അപ്പോഴാണ് അത് സാത്വികമായ കർമ്മമാകുന്നത് അല്ലെ, ഭഗവാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോ ഭഗവാനാണ് എല്ലാ പാപങ്ങളിൽ നിന്നും ആരെ രക്ഷിക്കുന്നത്? ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുന്നത്. മാ ശുചഃ, ഒട്ടും ഭയപ്പെടേണ്ട എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. യിതം പരമം ഗുഹ്യം മദ്ഭക്തേഷ്വഭിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ മാമേ വൈഷ്യത്യ സംശയഃ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അപ്പോ പരമരഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനം, അതായത് ഭഗവത്ഗീത ജ്ഞാനം ഭഗവാന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്. അപ്പൊ അങ്ങനെയുള്ള ആ വ്യക്തി, അതായത് ആരാണോ ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ഭഗവത്ഗീത ജ്ഞാനം ഉപദേശിക്കുന്നത്, അവർക്ക് ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്, ഉറപ്പാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. അവസാനമായ ആ വ്യക്തി ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഇതിൽ നമുക്ക് വളരെ സുന്ദരമായിട്ടുള്ള ഒരു കാര്യം ഭഗവാൻ പറയുന്നത് എന്താണ്? പരമമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവൻ എന്നാണ്. അതായത് ഈ ഭഗവത്ഗീത ജ്ഞാനം കേൾക്കുന്നവരെ ഭഗവാൻ ആരായിട്ടാ കണക്കാക്കുന്നത്? ഭക്തന്മാരായിട്ടാ കണക്കാക്കുന്നത് അല്ലെ. അവരെത്ര സേവനം ചെയ്തുവെന്നോ, അവരെന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർ എങ്ങനെയാണ് ജീവിക്കുന്നതെന്നോ ഒന്നും നോക്കാതെ
ഭഗവാൻ ആ ഒരു വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവരെ. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഭഗവത്ഗീത പഠിക്കാൻ വേണ്ടിയിട്ട് സ്വയം തയ്യാറാകുന്നവരെ ഭഗവാൻ ഭക്തന്മാർ എന്ന ഒരു ഇതിലാണ് വിളിക്കുന്നത്. ഭക്തേഷു അഭിധാസ്യതി, അതായത് ഭക്തന്മാര്, അങ്ങനെ തന്നെയാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് അല്ലെ. അപ്പൊ നമുക്കൊക്കെ അതിൽ ഭയങ്കരമായിട്ട് അഭിമാനിക്കാം. അതായത് നമുക്ക് ഈ ഭഗവത്ഗീത ജ്ഞാനം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ആഗ്രഹം, ആ ആഗ്രഹം കൊണ്ട് തന്നെ ഭഗവാൻ നമ്മളെയൊക്കെ ഭക്തന്മാർ എന്ന കാറ്റഗറിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ ശ്രീ പ്രഭുപാദര് പിന്നെ ഭഗവാൻ, അതായത് പരമാത്മാവാണ് എല്ലാവരുടെ ഉള്ളിലുള്ളത്, അവർക്കാണ് എന്ത് കൊടുക്കുന്നത്? ഭഗവത്ഗീത ജ്ഞാനം. അങ്ങനെയുള്ളവർക്ക് തിരിച്ച് ഭഗവാന്റെ ധാമത്തിൽ പോയി ഭഗവാന്റെ സേവനം ചെയ്യാൻ ഉറപ്പ്. അവർക്ക് ഭക്തിയുത സേവനം, ശുദ്ധ ഭക്തിയുത സേവനം സുനിശ്ചിതമാണ്, ഭഗവാന്റെ കുറിച്ചുള്ള ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നവർക്ക്. നച തസ്മാൻ മനുഷ്യേഷു കശ്ചിന്നേ പ്രിയകൃത്തമഃ ഭവിതാ നച മേ തസ്മാത് അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ളൊരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പോ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, അതായത് ഭഗവത്ഗീത ജ്ഞാനം ഉപദേശിക്കുന്ന ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല. അതായത് ഭഗവാന് പ്രിയപ്പെട്ട ഭക്തനാണ് ആര്? ഭഗവാനെ കുറിച്ചുള്ള ഈ ജ്ഞാനം, ഭഗവത്ഗീത ജ്ഞാനം മറ്റുള്ള ഭക്തന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നവര്. ഇനി ഒരിക്കലും, അതായത് ഈ ലോകത്തിൽ അയാളെക്കാൾ പ്രിയങ്കരനായിട്ട് മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. ഭഗവാൻ അത്രയും പ്രിയമാണ് ഭഗവാന്റെ അത്തരത്തിലുള്ള ഭഗവത്ഗീത ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്ന ഭക്തന്മാരെ. ഇവിടെ ശ്രീല പ്രഭുപാദരെ നമുക്ക് കാണാം. ശ്രീല പ്രഭുപാദരാണ് നമുക്ക് ഭഗവത്ഗീത യഥാരൂപം തന്നിരിക്കുന്നത് അല്ലെ. ശ്രീല പ്രഭുപാദര് എത്രയോ ആളുകളെ, എന്താ പറയാ, ഹിപ്പികളായിട്ടുള്ള ആളുകൾക്കാണ് അമേരിക്കയിലൊക്കെ പോയി ഭഗവത്ഗീത ജ്ഞാനം കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കിയാൽ അറിയാൻ പറ്റും. ഒരുപാട് അന്യ രാജ്യങ്ങളിൽ, ഇന്ത്യയിൽ മാത്രമല്ല, ഒരുപാട് 108 രാജ്യങ്ങളിൽ നിന്നാണ് എനിക്ക് അറിയാൻ സാധിക്കുന്നത്. അത്രയും രാജ്യങ്ങളില് ചില പ്രഭുപാദര് പ്രീച്ച് ചെയ്ത് അവിടെയുള്ളവരെയൊക്കെ ഭക്തന്മാരാക്കി. ഇപ്പൊ അവരൊക്കെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച് സ്ട്രീറ്റില് നാമസങ്കീർത്തനമായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അത്രയും സന്തോഷത്തോടു കൂടി അവർക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെയും കൂടിയല്ല, വളരെ സന്തോഷത്തിലാണ് അവർ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. അപ്പൊ അത്തരത്തില് എല്ലാവർക്കും ഭഗവത്ഗീത ജ്ഞാനം കൊടുക്കുകയും ഭഗവാനെ കുറിച്ചുള്ള അറിവ് കൊടുക്കുകയും അവരെയൊക്കെ ഭക്തന്മാരാക്കി മാറ്റുകയും ചെയ്യാൻ ആർക്ക് സാധിച്ചിട്ടുണ്ട്? ശ്രീല പ്രഭുപാദർക്ക് ഇസ്കോൺ എന്നുള്ള ഒരു സ്ഥാപനത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കില് ഭഗവാന് ഇത്രയും പ്രിയപ്പെട്ട ഭക്തനാണ് ശ്രീല പ്രഭുപാദർ അല്ലെ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവത്ഗീത ജ്ഞാനം, അതായത് ഭഗവാനും അർജുനനും തമ്മിലുള്ള സംഭാഷണമാണ് അല്ലെ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഭഗവത്ഗീത പഠിക്കുന്നവർ ഭഗവാനെ ബുദ്ധിയോഗത്തിലൂടെ ആരാധിക്കുന്നവരാണെന്ന് ഭഗവാൻ പറയാണ്. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോടുകൂടി കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങിയില്ലേ? അപ്പോ ഭഗവാൻ ചോദിക്കുന്നു, കുന്തിപുത്രനായ ധനഞ്ജയ അല്ലെ. ധനഞ്ജയ എന്ന് പറഞ്ഞാൽ എന്താണ്? ധനത്തെ ജയിച്ചവൻ. കുന്തിപുത്രൻ, കുന്തി ദേവിയുടെ പുത്രൻ. അപ്പൊ ഇതൊക്കെ അർജുനനെ അഭിസംബോധന ചെയ്യാണ് ഭഗവാൻ. ഇതെല്ലാം ശ്രദ്ധയോടുകൂടി നീ കേട്ടില്ലേ? അജ്ഞാനത്തിൽ നിന്നുളവായ നിന്റെ വ്യാമോഹം നീങ്ങിയില്ലേ? അപ്പൊ വ്യാമോഹം എവിടെ നിന്നാണ് ഉളവാകുന്നത്? അജ്ഞാനത്തിൽ നിന്നല്ലേ. യഥാർത്ഥ ജ്ഞാനം ഇല്ലാതിരിക്കുമ്പോഴാണ് വ്യാമോഹം വരുന്നത്. അതിപ്പോ നീങ്ങിയില്ലേ എന്നാണ് ഭഗവാൻ ചോദിക്കുന്നത്. അർജുനൻ എന്താ പറയുന്നേ? അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. ഓ അർജുനൻ കൃഷ്ണനെ വിളിക്കുന്നു, പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത. കൃഷ്ണ എന്ന് വിളിച്ചു, ഹേ അച്യുത. അച്യുത പറഞ്ഞാല് ചുതി സംഭവിക്കാത്തവനെ, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അപ്പൊ അർജുനന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. അപ്പൊ ഭഗവാനാണ് റിലീസ് ചെയ്യുന്നത് ബുദ്ധി അല്ലെ. ഭഗവാന്റെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചു കിട്ടി. ഞാനിപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരുന്നു. ഭഗവാന്റെ ആജ്ഞ എന്തായിരുന്നു? യുദ്ധം ചെയ്യാന്നുള്ളത് അല്ലെ. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ആരെ കൊല്ലുന്നതാവട്ടെ എന്താണ് ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമാകുമ്പോ അത് ഭക്തിയുദ്ധ സേവനമായി മാറുകയാണ് ചെയ്യുന്നത്. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമേൽ കൊള്ളിക്കുന്നു.
അപ്പോ കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള സംഭാഷണം ആരാണ് കേൾക്കുന്നത്? സഞ്ജയൻ. എവിടെ ഇരുന്നുകൊണ്ടാണ് സഞ്ജയൻ കേൾക്കുന്നത്? നമ്മൾ ഒന്നാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ? കൊട്ടാരത്തിൽ ഇരുന്ന് ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അർജുനൻ. അപ്പൊ അങ്ങനെ ആ കേട്ട സന്ദേശം ആരെ കോൾമയർ കൊള്ളിക്കുന്നു എന്നാണ് പറയുന്നത്? സഞ്ജയനെ കോൾമയർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പോ ഗുരുവിന്റെ സഹായത്തോടു കൂടിയാണ്, അദ്ദേഹമാണ് ഗുരുവാണ് ആര് ദിവ്യ ചക്ഷുസ് കൊടുത്തിട്ടുള്ളത് അല്ലെ? സഞ്ജയന് അർജുനന് ഭഗവാൻ ഗുരുവായി വന്ന് ദിവ്യ ചക്ഷുസ് കൊടുത്തതുപോലെ വേദവ്യാസ മഹർഷിയാണ് സഞ്ജയൻ ദിവ്യ ചക്ഷുസ് കൊടുത്തത്. അദ്ദേഹത്തിന് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് എന്താണ് യുദ്ധഭൂമിയിൽ നടക്കുന്നതെന്ന് കേൾക്കാനും കാണാനും സാധിച്ചു. അപ്പോ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു എന്നാണ് സഞ്ജയൻ പറയുന്നത്. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളകിതനാകുന്നു രാജാവേ. അപ്പോ അദ്ദേഹത്തിന് ആനന്ദ അനുഭൂതി ഉണ്ടാവുകയാണ് അല്ലെ? ആനന്ദ പുളകിതനാകുകയാണ് ചെയ്യുന്നത് അദ്ദേഹം. ഇത് ഓർത്തോർത്തിട്ട് അല്ലെ? ഭഗവാന്റെ സംഭാഷണവും അർജുനന്റെ ചോദ്യവും ഇതൊക്കെ കേട്ട് ആനന്ദ പുളകിതനാകുന്നു സഞ്ജയൻ. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു, വീണ്ടും വീണ്ടും സന്തോഷമുണ്ടാകുന്നു. ഭഗവാന്റെ വിശ്വരൂപം അല്ലെ? അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും വിസ്മയം ഉണ്ടാകുന്നു എന്നാണ് സഞ്ജയൻ പറയുന്നത്. വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു അല്ലെ? ഭഗവാൻ ഓരോന്നും ഓർക്കുകയും ചെയ്യുമ്പോൾ സന്തോഷവും ഉണ്ടാകുന്നു, വിസ്മയവും ഉണ്ടാകുന്നു. ആർക്ക്? സഞ്ജയന്. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനീതിർമതിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർധ്രുവാനീതിർമതിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പോ ഇവിടെ സഞ്ജയൻ സ്വന്തം അഭിപ്രായം പറയാണ്. എവിടെയാണ് യോഗേശ്വരനായുള്ള, യോഗേശ്വരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ യോഗങ്ങളുടെയും ഈശ്വരനായിട്ടുള്ള ഭഗവാൻ അല്ലെ? അങ്ങനെയുള്ള കൃഷ്ണൻ എവിടെയുണ്ടോ, വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ എവിടെയുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. അപ്പോ അവിടെ തന്നെ ഡിക്ലെയർ ചെയ്യാണ് ആരാണ് ജയിക്കാൻ പോണെന്നല്ലേ? അവിടെയാണ് എവിടെയാ വില്ലാളി വീരനായ അർജുനന്റെ അവിടെയാണ് ഐശ്വര്യമുണ്ട്, വിജയമുണ്ട്, അസാധാരണ ശക്തിയുണ്ട്, നീതിയുണ്ട്. ഇവിടെ തന്നെ എന്താണ്? അർജുനനാണ് ജയിക്കുക എന്നുള്ളത് തീരുമാനമായിട്ടുണ്ട്. അപ്പോ യുദ്ധം തുടങ്ങുന്നേ ഉള്ളൂ. അർജുനൻ ആ ഒരു സമയത്ത് അവിടെ മിഡിലിൽ വന്ന് നിന്ന സമയത്ത് നടന്ന 45 മിനിറ്റ് സംഭാഷണമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ആ സമയത്ത് തന്നെ ആര് ഡിക്ലെയർ ചെയ്യാണ് ആരാണ് ജയിക്കുക എന്നുള്ളത്? സഞ്ജയൻ ഡിക്ലെയർ ചെയ്യാണ് അർജുനന്റെ ഭാഗത്താണ് വിജയമുള്ളത്. അവിടെ യോഗേശ്വരനായിട്ടുള്ള കൃഷ്ണനുണ്ട്. പാർത്ഥനാണെങ്കിലോ വില്ലാളി വീരനുമാണ് അല്ലെ? അപ്പൊ അവിടെയാണ് വിജയവും ഐശ്വര്യവും ശക്തിയും നീതിയും ഉള്ളതെന്ന് സ്വന്തം അഭിപ്രായം പറയുന്നു സഞ്ജയൻ. ഇവിടെയാണ് ഭഗവത്ഗീത 18 അധ്യായം അവസാനിക്കുന്നത്. ഇനി ഗീതാ മഹാത്മ്യം കൊടുത്തിട്ടുണ്ട്, അത് നമുക്കൊന്ന് ജസ്റ്റ് വായിച്ചു പോവാം. ഗീതാ മഹാത്മ്യം. ഗീതാശാസ്ത്രമിദം പുണ്യം യഃ പഠേത് പ്രയതഃ പുമാൻ വിഷ്ണോ പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. പവിത്രമായ ഈ ഗീതാശാസ്ത്രത്തെ പ്രയത്നപൂർവം പഠിക്കുന്നവൻ ഭയശോകങ്ങളിൽ നിന്ന് മുക്തനായി വിഷ്ണുവിന്റെ പദം പൂകുന്നു. അപ്പോ ഈ ഗീതാശാസ്ത്രം പ്രയത്നപൂർവം പഠിക്കുന്നവൻ എന്താണ്? ഭയശോകങ്ങൾ, ഭയം ഉണ്ടാവില്ല അവർക്ക്, ശോകങ്ങളും ഉണ്ടാവില്ല. അതിൽ നിന്ന് മുക്തനായി ഭഗവാന്റെ പദം പൂകുന്നു. ഗീതാധ്യേനശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ധിഃ പാപാനി പൂർവജന്മകൃതാനി ച. നിത്യവും ഗീത വായിക്കുകയും പ്രാണായാമം ശീലിക്കുകയും ചെയ്യുന്നവന്റെ പൂർവജന്മകൃത പാപങ്ങൾ നശിക്കുകയും പുതുതായി പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവത്ഗീത വായിക്കുന്നയാളിലെ പൂർവജന്മ പാപങ്ങളും തീരും, ഇനിയൊട്ട് പാപങ്ങൾ ഉണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. മലനിർമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാപസി സ്നാനം സംസാരമലനാശനം. മനുഷ്യരുടെ പ്രതിദിന സ്നാനം ശരീരത്തിലെ അഴുക്ക് മാറ്റുന്നതാണ്. എന്നാൽ ഭഗവത്ഗീതയാകുന്ന പുണ്യജലത്തിൽ ഒരിക്കൽ മാത്രം കുളിച്ചാൽ അത് സംസാരമലത്തെ നശിപ്പിക്കുന്നു. ഗീത സുഗീത കർത്തവ്യം
കിമന്യൈ ശാസ്ത്രവിസ്തരൈഃ യാ സ്വയം പത്മനാഭസ്യ മുഖപത്മാദ്വിനിസൃതാഃ. ഭഗവത്ഗീത വളരെ നന്നായി പഠിക്കേണ്ടതാണ്. വിഷ്ണുവിന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ച ഭഗവത്ഗീത ഉള്ളപ്പോൾ മറ്റനേകം ശാസ്ത്രങ്ങൾ എന്തിന്? അപ്പോ ഈ ഒരു ശാസ്ത്രം മാത്രം മതി ഭഗവത്ഗീത. മറ്റൊരു ശാസ്ത്രത്തിന്റെയും ആവശ്യമില്ല. ഭഗവാന്റെ മുഖപത്മത്തിൽ നിന്ന് നിർഗളിച്ചതാണ്. അതുകൊണ്ട് തന്നെ അത് പഠിച്ചാൽ മാത്രം മതി. നമുക്ക് വേറൊരു ഗ്രന്ഥത്തിന്റെയും ആവശ്യമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. ഭാരതാമൃത സർവസ്വം വിഷ്ണോർവക്ത്രാദ്വിനിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മന വിദ്യതേ. മഹാഭാരതത്തിന്റെ സാരവും ഭഗവാൻ വിഷ്ണുവിന്റെ തന്നെ മുഖത്തു നിന്ന് പുറപ്പെട്ടതുമായ ഗീതയാകുന്ന പവിത്രമായ ഗംഗാജലം കുടിച്ചാൽ പുനർജന്മം ഉണ്ടാകുന്നതല്ല. അപ്പോ ഭഗവത്ഗീത പഠിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് പുനർജന്മം ഉണ്ടാകില്ല. ഏകം ശാസ്ത്രം ദേവകീ പുത്രഗീതം ഏകോ ദേവോ ദേവകീ പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഒരേ ഒരു ശാസ്ത്രം കൃഷ്ണൻ ഉപദേശിച്ച ഗീതയും ഒരേ ഒരു ഈശ്വരൻ ശ്രീകൃഷ്ണനും ഒരേ ഒരു മന്ത്രം അവന്റെ നാമവും ഒരേ ഒരു കർമ്മം അവന്റെ സേവയുമാകുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കീ ജയ. ശ്രീല പ്രഭുപാദ് കീ ജയ. ഗുരു മഹാരാജ് കീ ജയ. ഹരേ കൃഷ്ണ.